ഇനി വീട്ടിൽ ആട്ടപ്പൊടി, നാരങ്ങയും മഞ്ഞപ്പൊടി ഉണ്ടെങ്കിൽ നമുക്ക് നിലവിളക്കൊക്കെ അടിപൊളിയായിട്ട് കഴുകിയെടുക്കാം കേട്ടോ. സോപ്പോ പുളിയോ ഒന്നും നിങ്ങൾ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. കുറച്ച് ലെമണും ഒരു ലെമണും കുറച്ച് ആട്ടപ്പൊടിയും കുറച്ച് മഞ്ഞപ്പൊടി നന്നായി മിക്സ് ചെയ്യുക, കുറച്ച് വെള്ളമോട് വെച്ച് മിക്സ് ചെയ്യുക. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിൽ കിട്ടും. എന്നിട്ട് നമ്മുടെ നിലവിളക്കും അതിൻ്റെ തട്ടവും ഒക്കെ നന്നായിട്ട്, അതിപ്പോൾ ഞാൻ കഴുകുന്നതിന് മുമ്പുള്ളതാണ്, നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. നമ്മുടെ നോർമൽ നമ്മൾ ഈ വാഷ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന സ്ക്രബ്ബർ യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. കൈ വെച്ച് യൂസ് ചെയ്യുന്നത് നല്ലത്, കുറച്ചൊരു ബെറ്റർ ഓപ്ഷൻ അതാണ്. അത് വെച്ച് നമ്മൾ വയ്ക്കാം. നേരത്തെ നമ്മൾ സോപ്പും പുളിയും ഒക്കെ ഇട്ടല്ലേ ഭയങ്കരമായിട്ട് കഴുകുന്നത്. ഇപ്പം ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് നിങ്ങൾ യൂസ് ചെയ്തോ, അടിപൊളി റിസൾട്ടാണ്. സത്യം പറയാമല്ലോ, ഞാൻ വരെ ഞെട്ടിപ്പോയി. ഞാനൊരു വീഡിയോ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം വർക്കോ ഇല്ലെന്നുള്ളതാണ്. സോപ്പൊന്നും യൂസ് ചെയ്തില്ല, പുളി യൂസ് ചെയ്തില്ല, ഒന്നും ചെയ്തില്ല. ഒട്ടും വിശ്വസിക്കാൻ ഞാൻ സോപ്പ് വേറെ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. ജസ്റ്റ് ആട്ടപ്പൊടി ആൻഡ് ലെമൺ ജ്യൂസ് ആൻഡ് മഞ്ഞൾപ്പൊടി, അത് മാത്രം മിക്സ് ചെയ്ത് കുറച്ച് വെള്ളമോട് ചേർത്ത് മിക്സ് ചെയ്ത് കഴുകി വറക്കാൻ. സോ ഇറ്റ്സ് റിയലി വർക്ക്. ജസ്റ്റ് അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്ഫിറ്റ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ.